അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി അല്ലാഹി സമദ് അല്ലദി ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. ولقد آتيناك سبعا من المثاني والقرآن العظيم. صدق الله مولانا العلي العظيم. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു പുതിയ വിഷയത്തിലേക്ക് ഇന്ന് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകളിൽ സൂറത്ത് എന്ന നിലക്ക് അള്ളാഹു തആല ഏറ്റവും അധികം മഹത്വം നൽകുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. ഇനി സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു വിശദീകരണമാണ് ഇനി നമ്മൾ നിർവഹിക്കുന്നത്. ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ മുഴുവനും അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. ആ നിലക്ക് അതിന് അമാനുഷിക ശക്തിയുണ്ട്. എല്ലാം അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. എല്ലാ വചനങ്ങൾക്കും വലിയ സ്ഥാനമുണ്ട്. എന്നാൽ ചില വചനങ്ങൾക്ക് ചില വചനങ്ങളെക്കാൾ സ്ഥാനമുണ്ട്. ഏതുപോലെ? അംബിയാ മുർസലുകളെ മുഴുവനും നമ്മൾ അംഗീകരിക്കണം. ആമന റസൂല് കൊണ്ട് തുടങ്ങുന്ന ആയത്തിലൂടെ അള്ളാഹു ആ കാര്യം ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ചില പ്രവാചകന്മാർക്ക് അള്ളാഹു തആല കൂടുതൽ സ്ഥാനം നൽകും. എന്നതുപോലെ ചില സൂറത്തുകൾക്ക് അള്ളാഹു തആല സ്ഥാനം നൽകും. ഒരു സൂറത്തിൻ്റെ മഹത്വം മറ്റൊരു സൂറത്തിലൂടെ പറയുന്ന ഏക സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. ഒരു സൂറത്തിൻ്റെ മഹത്വം മറ്റൊരു സൂറത്തിലൂടെ അള്ളാഹു പറയുന്ന ആ അപൂർവ സൗഭാഗ്യം ലഭിച്ച സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. എൻ്റെ ഒരു കാരണം പറയാം. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകരെ ഏറെ ദ്രോഹിച്ചാളാണ് അബൂജഹൽ. ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവായിരുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകരാകുന്ന വെളിച്ചം, ഖുർആനാകുന്ന വെളിച്ചം, അതൊന്ന് അണച്ച് കളയാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയ ആളാണ്. ഇയാൾ ഒരു സമയത്ത് വലിയ സമ്പന്നനായിരുന്നു. അന്ന് അദ്ദേഹം സിറിയയിലേക്ക് ഒരു കച്ചവടത്തിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ 7 ഒട്ടക കൂട്ടങ്ങളുമായിട്ടാണ് വരുന്നത്. ഈ ഒട്ടകങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും വില ഉണ്ട്. ഇപ്പോൾ റിയാദിലൊക്കെ നടക്കുന്ന ഒട്ടകോത്സവങ്ങളിൽ 1 കോടിയുടെ ഒട്ടകം, 1.5 കോടിയുടെ ഒട്ടകങ്ങളൊക്കെയാണ് അറബികൾ വിൽക്കുന്നത്. ഒട്ടകം ഒരു സംഭവമാണ്. അപ്പോൾ ഈ അബൂജഹൽ സിറിയയിൽ നിന്ന് കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ 7 ഒട്ടക കൂട്ടങ്ങളുണ്ട്. സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം പരമദരിദ്രരാണ്. നമ്മളെ പറ്റിയുള്ളൊരു പരാതി അതായിരുന്നല്ലോ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സമ്പത്തില്ല. സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പരമദരിദ്രനാണ്. അമ്മാർ ഇബ്നു യാസിറിന് ഒന്നുമില്ല. ബിലാ റളിയല്ലാഹു അൻഹു ഒന്നുമില്ല. മുഹമ്മദ് നബിയുടെ കൂടെ കൂടിയവരൊക്കെ പച്ച സാധുക്കളാണ്. ഇതൊരു പരിഹാസമാണ്. ആ സമയത്താണ് അബൂജഹൽ 7 ഒട്ടക കൂട്ടങ്ങളുമായിട്ട് വരുന്നത്. സുബ്ഹാനല്ലാഹ്. ഇത് കണ്ടപ്പോൾ 7 ഒട്ടകങ്ങളല്ല, 7 ഒട്ടകങ്ങളുടെ കൂട്ടങ്ങളാണ്. അതിൽ കൂട്ടി നോക്കിയാൽ ഒരുപാട് മുതലാണത്. ഒരുപാട് സംഖ്യകളുടെ മുതലുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ദരിദ്രരായ ആളുകൾ അതിങ്ങനെ കാണുമ്പോൾ പ്രയാസമൊന്നുമില്ല. എന്നാലും ചിലപ്പോൾ എന്തെങ്കിലും ചിന്തിച്ചാലോ? ആ സമയത്ത് അള്ളാഹു തആല ഹിജർ സൂറത്തിൽ ഒരു വചനം ഇറക്കി. അത് വളരെ ശ്രദ്ധേയമായ ആയത്താണ്. 87-ാമത്തെ വചനം. അതെന്താറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനൽ അളീം. നബിയെ, താങ്കൾക്ക് നാം ആവർത്തിച്ചോതുന്ന 7 ആയത്തുകൾ നൽകി. നോക്കൂ, അള്ളാഹു പറയാണ്, നബിയെ താങ്കൾക്ക് നാം ആവർത്തിച്ചോതുന്ന 7 ആയത്തുകൾ നൽകിയിട്ടുണ്ട്. 7 വചനങ്ങൾ, അത് ആവർത്തിച്ചോതുന്നതാണ്. നിങ്ങൾക്കത് മതി. അബൂജഹലിൻ്റെ 7 ഒട്ടക കൂട്ടങ്ങളെക്കാൾ വലുത് ഏതാണ്? അബൂജഹലിൻ്റെ ആ ഒട്ടകം കൂട്ടങ്ങളെക്കാൾ, ആ സമ്പത്തിനേക്കാൾ വലിയ സമ്പത്ത് നിങ്ങളെ കയ്യിലുണ്ടല്ലോ. അതേതാണ്? ആവർത്തിച്ചോതുന്ന 7 ആയത്തുകൾ, അത് സൂറത്തുൽ ഫാത്തിഹയാണ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയെ സംബന്ധിച്ച് ഹിജ്ർ സൂറത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അത് ഈ ഫാത്തിഹ സൂറത്തിൻ്റെ വലിയൊരു മഹത്വമാണ്.
എല്ലാ നിസ്കാരങ്ങളിലും നിർബന്ധമായി ഓതേണ്ട സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. എല്ലാ നിസ്കാരത്തിലും ഓതണം, അത് നിർബന്ധമാണ്. അത് തന്നെ സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു മഹത്തല്ലേ. അതുകൊണ്ടാണ് സബുഉൽ മസാനി എന്ന് വന്നത്, ആവർത്തിച്ചാവർത്തിച്ച് പോകുന്ന ഏഴായത്തുകൾ. ഇപ്പോൾ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചില്ല എന്നുള്ളതുകൊണ്ട് കുറ്റമൊന്നുമില്ല. എന്നാൽ സുന്നത്ത് നിസ്കാരം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, അതിന് പ്രതിഫലം ലഭിക്കണമെങ്കിൽ അതിൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. റുക്കൂഉം സുജൂദും ഇല്ലാത്ത നിസ്കാരമാണ് മയ്യത്ത് നിസ്കാരം. മാത്രമല്ല വജ്ജഹത്തു ഇല്ലാത്ത ഒരേ ഒരു നിസ്കാരമാണ് മയ്യത്ത് നിസ്കാരം. മയ്യത്ത് നിസ്കാരത്തിൽ വജ്ജഹത്തു ഓതൂല, ബാക്കി എല്ലാ നിസ്കാരങ്ങളിലും ഫർദിലും സുന്നത്തിലും വജ്ജഹത്ത് ഓതൽ സുന്നത്തുണ്ട്. എന്നാൽ വജ്ജഹത്ത് പോലും സുന്നത്തില്ലാത്ത മയ്യത്ത് നിസ്കാരത്തിലും ഫാത്തിഹ നിർബന്ധമാണ്. ഒന്ന് ചിന്തിച്ച് നോക്കൂ ഫാത്തിഹയുടെ മഹത്വം. അങ്ങനെ എല്ലാ നിസ്കാരങ്ങളിലും ആവർത്തിച്ച് ഓതുന്നു, അതുകൊണ്ടാണ് സബുഉൽ മസാനി എന്ന് പേര് വന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മുതൽ വലല്ലാലിൻ വരെയുള്ള ഏഴ് ആയത്തുകൾ ഒരുപാട് മഹത്വം അള്ളാഹു നൽകുന്നതാണ്, വളരെ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. നോക്കൂ ഒരു സംഭവം, സുപ്രധാനമായ ഒരു സംഭവം കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു റഈസുൽ മുഫസ്സിരീൻ എന്നാണ്, മുഫസ്സിരീങ്ങളുടെ നേതാവാണ്. ഈ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമുമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. കാരണം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മലക്കുടെ നേതാവാണ്. പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു ശബ്ദം കേട്ടു. ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കുമല്ലോ. ആ സമയത്ത് ജിബ്രീൽ എന്ന മലക്ക് പറഞ്ഞു, നബിയെ, ആകാശത്തിൻ്റെ കവാടം തുറന്നിട്ടുണ്ട്, ഒരു മലക്ക് അതിലൂടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മലക്ക് ഇറങ്ങി വന്നു, അള്ളാഹിൻ്റെ തിരുതരോട് സലാം പറഞ്ഞു. അപ്പോൾ നബിക്കൊരു പുതുമുണ്ടായി. ഇതെന്താ കാരണം? ജിബ്രീൽ എന്ന മലക്കാണ് പലപ്പോഴും സന്ദേശങ്ങൾ നൽകാറ്. ഇവിടെ ഒരു പ്രത്യേക സന്ദേശം നൽകാൻ ഒരു മലക്ക്, ഒരു സ്പെഷ്യൽ മലക്ക് കടന്നു വരികയാണ്. എന്നിട്ട് ആ മലക്ക് നബിയോട് പറഞ്ഞു, എന്താ? യാ റസൂലല്ലാ അബ്ഷിർ ബിനൂറൈൻ, ഓ റസൂലേ, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, രണ്ട് പ്രകാശം കൊണ്ട് അങ്ങ് സന്തോഷിച്ചോളൂ, രണ്ട് പ്രകാശം കൊണ്ട് അങ്ങ് സന്തോഷിച്ചോളൂ. രണ്ട് പ്രകാശം കൊണ്ട് അങ്ങ് സന്തോഷിച്ചോളൂ. വളരെ കൃത്യമായിട്ട് ആ മലക്ക് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, അങ്ങനെ രണ്ട് പ്രകാശം തൗറാത്തിലില്ല, ഇഞ്ചിലില്ല, മുൻകാല വേദഗ്രന്ഥങ്ങളിലൊന്നുമില്ല, അങ്ങനത്തെ രണ്ട് പ്രകാശം അങ്ങേക്കുണ്ട്. ഏതാണത്? അബ്ഷിർ ബിനൂറൈൻ, രണ്ട് പ്രകാശം. ഫാത്തിഹത്തിൽ കിതാബ് വഖവാതിമി സൂറത്തിൽ ബഖറ, ഒന്ന് ഫാത്തിഹ സൂറത്തും ഒന്ന് അൽ ബഖറ സൂറത്തിൻ്റെ അവസാന ഭാഗവുമാണ്. അപ്പോൾ ഫാത്തിഹ സൂറത്തൊരു പ്രകാശമാണ്, അൽ ബഖറയുടെ ലാസ്റ്റ് ഭാഗവും പ്രകാശമാണ്. അവിടെ നോക്കൂ, പ്രത്യേകം പറയുകയാണ്, ഖുർആൻ മൊത്തത്തിൽ പ്രകാശമാണെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. എന്നാൽ പ്രത്യേകം പ്രകാശമാണെന്ന് പഠിപ്പിക്കുമ്പോൾ അതിന് വലിയ സ്ഥാനമുണ്ട് എന്നാണ്. ഇപ്പോൾ സൂറത്തുകൾ, എല്ലാ സൂറത്തുകൾക്കും മഹത്വമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഓരോ സൂറത്തുകൾക്കും ഓരോ പേരെന്തായിരുന്നാലും ഉണ്ടാവും. ഈ പേര് അള്ളാഹു വെച്ചതുപോലെ നമ്മൾ അംഗീകരിക്കണം. പേരിന് പിന്നെ നമ്മൾ സൗന്ദര്യമൊന്നും നോക്കണ്ട. ഇപ്പോൾ ചില ആളുകളൊക്കെ എല്ലാം പരിഭാഷപ്പെടുത്തും. അപ്പോൾ സൂറത്ത് എന്നുള്ളതിന് അധ്യായം എന്ന് പറയും, ആയത്ത് എന്നുള്ളതിന് വചനം എന്ന് പറയും. ഇനിയിപ്പോൾ അൽബക്കറ സൂറത്ത് എന്നുള്ളത് അധ്യായം പശു എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ, ഒത്ര വലിയൊരു സൂറത്തിന് ഇപ്പോൾ പശു എന്നാ പേരിട്ട് എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ പരിഭാഷപ്പെടുത്തണ്ട. പരിഭാഷപ്പെടുത്തിയാൽ ഇതെന്ന് മാത്രമല്ല ഏതും സൗന്ദര്യം ഉണ്ടാവില്ല അല്ലേ. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയോട് നമ്മൾ ചോദിക്കുകയാണ്, മനജ് എന്തിനാണ് പഠിക്കുന്നത്? ഓ, പറഞ്ഞു കൂട്ടണം രണ്ടിനാണ്. അപ്പോൾ കേൾക്കുമ്പോൾ ഒരു സുഖം കിട്ടുന്നില്ല. അപ്പോൾ പ്ലസ് ടുവിനാണെന്ന് പറഞ്ഞാൽ മതി, അത്ര ഇടങ്ങാറാണ്ട ആവശ്യമില്ലല്ലോ. എന്നതുപോലെ തന്നെ അൽ ബഖറ സൂറത്ത് എന്ന് പറഞ്ഞാൽ മതി. പിന്നെ സൗന്ദര്യം നോക്കിയിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നാൽ ചില സൂറത്തുകൾക്ക് ഒന്നിലധികം പേരുകളുണ്ടാവും. ഒന്നിലധികം പേരുകൾ ഒരു സൂറത്തിനുണ്ടെങ്കിൽ ഇമാം റാസി റഹിമുള്ള വിശദീകരിക്കുന്നുണ്ട്, അത് ആ സൂറത്തിൻ്റെ മഹത്വത്തിൻ്റെ മേൽ അറിയിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പേരുകളുള്ള സൂറത്ത് ഫാത്തിഹയാണ്, തൊട്ടടുത്ത് ഇഖ്ലാസുമാണ്. 25 പ്രധാനപ്പെട്ട പേരുകളിൽ അറിയപ്പെടുന്ന സൂറത്താണ് ഫാത്തിഹ സൂറത്ത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര്, അറിയപ്പെട്ട പേരാണേത്? ഫാത്തിഹ. ഇപ്പോൾ ഖുർആനും അങ്ങനെ തന്നെ ഒരുപാട് പേരുകളുണ്ട്. ഖുർആൻ ക്രോഡീകരിച്ച് പൂർത്തിയാക്കിയപ്പോൾ പിന്നെ ഇതിനെന്ത് പേരിടണം എന്നുള്ള ചർച്ച വന്നപ്പോൾ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുസ്ഹഫ് എന്നാക്കാമെന്ന് പറഞ്ഞു. രണ്ട് മുസ്ഹഫ് എന്നുള്ള പ്രയോഗം വന്നത്. പിന്നെ ഖുർആൻ ഒരുപാട് പേരുകൾ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതിൽ അറിയപ്പെട്ട പേരാണ് ഖുർആൻ, അതുപോലെ ഫുർഖാൻ എന്നൊക്കെ പറയുന്നത്. ഖുർആൻ ഷരീഫ്, ഫുർഖാൻ ഷരീഫ് എന്നൊക്കെ പറയാം. ഖുർആനുൽ അലീം, ഫുർഖാനുൽ അലീം എന്നൊക്കെ പറയുന്നത്. എന്നതുപോലെ ഫാത്തിഹ സൂറത്തിന് ഒരുപാട് പേരുണ്ട്. അതിൽ അറിയപ്പെട്ട പേരാണ് ഫാത്തിഹ, പ്രാരംഭം എന്നാണ് അതിൻ്റെ അർത്ഥം. ശരിയാണ്, ഖുർആൻ തുറന്നാൽ ആദ്യം കാണുന്നത് ഫാത്തിഹയാണ്.
80,000 മലക്കളുടെ അകമ്പടിയോടുകൂടെ ഫാത്തിഹ ഇറങ്ങി എന്നുള്ളത് ഫാത്തിഹൻ്റെ ഒരു മഹത്വമാണ്. ഫാത്തിഹ അവതരിക്കുന്ന സമയത്ത് ഇബ്ലീസ് വല്ലാതെ വിഷമിച്ചു. ഇബ്ലീസ് വല്ലാതെ വിഷമിച്ചൊരു സന്ദർഭം അവൻ ശപിക്കപ്പെട്ടപ്പോഴാണ്. 2 തിരുദൂതർ ജനിച്ചപ്പോഴാണ്. 3 ഫാത്തിഹ അവതരിച്ചപ്പോഴാണ്. 4 ആയത്തിൽ കുർസി അവതരിപ്പിച്ചപ്പോഴാണ്. അതൊക്കെ അവർക്ക് വലിയ അടിയാണ്. അപ്പോൾ ഫാത്തിഹ സൂറത്ത് ഇറങ്ങിയപ്പോൾ ഇബ്ലീസിന് ഭയങ്കര വിഷമമായി. കാരണം ഫാത്തിഹ കൊണ്ട് നമുക്ക് വിജയിക്കുക, അപ്പോൾ ഇബ്ലീസിന് ക്ഷീണമാണ്. 80,000 മലക്കളുടെ അകമ്പടിയോട് കൂടിയാണ് ഫാത്തിഹ സൂറത്ത് വന്നത്. അങ്ങനെയുള്ള കാര്യപ്പെട്ട ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റ് ഒരു ലോക്കൽ ബോഡിയിലെ ഒരു നേതാവാണ്. പക്ഷേ അദ്ദേഹം വരുമ്പോൾ അതിനനുസരിച്ചുള്ള സുരക്ഷാ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. നേരെ ഇന്ത്യൻ പ്രധാനമന്ത്രി വരുമ്പോൾ അത് ആരാണെങ്കിലും ആ സ്ഥാനത്തിരിക്കുന്ന ആൾ വരുമ്പോൾ സാധാരണ പഞ്ചായത്ത് പ്രസിഡൻ്റ് വരുന്നത് പോലെ ആവില്ല. രാജ്യത്തിൻ്റെ പ്രസിഡൻ്റോ പ്രധാനമന്ത്രിയോ വരുമ്പോൾ നാലാളറിയും. സൂറത്തുൽ ഫാത്തിഹ അവതരിച്ചപ്പോൾ 80,000 മലക്കുകളെ അകമ്പടി സേവിച്ചു എന്നാണ്. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതിൻ്റെ പേരുകളാണ് ഉമ്മുൽ കിതാബ് എന്ന് പറഞ്ഞാൽ ഫാത്തിഹയാണ്. സൂറത്തു ഷിഫാ എന്ന് പറഞ്ഞാൽ ഫാത്തിഹ സൂറത്താണ്. സൂറത്തുൽ ഹംദ്, കാഫിയ, വാഫിയ, നൂറ്, ഖൻസ്, അങ്ങനെ അസാസുൽ ഖുർആൻ, ഉമ്മുൽ ഖുർആൻ, ഇങ്ങനെ ഒരുപാട് പേരുകളിൽ സൂറത്തുൽ ഹംദ്, സൂറത്തു സ്വലാത്ത്, സൂറത്തു ദുആ, ഇങ്ങനെ അറിയപ്പെട്ട ഒരുപാട് പേരുകളുണ്ട്. ഈ സൂറത്തുൽ ഫാത്തിഹ അത് ഓതിയിട്ട് നമ്മൾ കൃത്യമായിട്ട് മന്ത്രിച്ചാൽ ഭയങ്കര ഫലമാണ്. അബൂ സയ്യിദുൽ ഖുദ്രി റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരു യാത്ര പോകുമ്പോൾ വിഷബാധയേറ്റിട്ട് ഒരു ടീം വന്നിട്ട് പറഞ്ഞു, അത്രേ കുടുംബനാഥന് വിഷബാധയേറ്റിട്ടുണ്ട്, നിങ്ങളെ കൂട്ടത്തിൽ പിന്നെ മന്ത്രിക്കാൻ കഴിയുന്നവരുണ്ടോയെന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. മന്ത്രിച്ചു, ഫാത്തിഹ ഓതിയിട്ടാണ് മന്ത്രിച്ചു. ഉടനെ ഫലം കണ്ടു. 30 ആടുകൾ സന്തോഷാധിക്യത്താൽ ആ സംഘത്തിന് അവർ നൽകി എന്ന് ചരിത്രം പറയുന്നുണ്ട്. ആർക്കും സംശയമല്ല. അതുകൊണ്ടാണല്ലോ തിരുദൂതർ പറഞ്ഞത് സൂറത്തുൽ ഫാത്തിഹത്തി ഷിഫാഉം മിൻ കുല്ലി ദാ. സൂറത്തുൽ ഫാത്തിഹ എല്ലാ രോഗങ്ങൾക്കും ഔഷധമാണെന്നാണ്. നമ്മൾ ഉപയോഗിക്കേണ്ടത് പോലെ ഉപയോഗിക്കണം. ഈ ട്രേഡ് സെൻറ്ററും പെൻഡഗണും ആക്രമിക്കപ്പെട്ടപ്പോൾ അമേരിക്കൻ മുസ്ലിമീങ്ങൾ അതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടു. ഒരുപാട് തെറ്റിദ്ധാരണകൾ വന്നു. നമ്മളാണെന്ന് പറഞ്ഞ ആരോപണങ്ങൾ വന്ന് മുസ്ലിങ്ങൾ ഏറെ പ്രയാസപ്പെട്ടു. കേരളത്തിൽ സമസ്ത കേരള ജമിയത്തുൽമ പ്രവർത്തിക്കുന്നത് പോലെ അമേരിക്കയിലൊരു പണ്ഡിത സഭ അവർ ഔദ്യോഗികമായിട്ടന്ന് വൈറ്റ് ഹൗസിലേക്ക് ഒരു കത്ത് കൊടുത്തു, അത്രേ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് പറഞ്ഞു. അങ്ങനെ മുസ്ലിം പണ്ഡിതന്മാർ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അങ്ങനെ അന്നത്തെ പിന്നെ അമേരിക്കൻ പ്രസിഡൻ്റ് ബൈബിളിൻ്റെ ഒരു ഇംഗ്ലീഷിലുള്ള ഒരു കോപ്പി മുസ്ലിം പണ്ഡിതന്മാർക്ക് കൊടുക്കുകയും വിശുദ്ധ ഖുർആൻ്റെ ഒരു പരിഭാഷ, കാരണം ഖുർആൻ എല്ലായിടത്തും അറബി തന്നെയാണ്, പരിഭാഷ എല്ലാ ഭാഷയിലേക്കുണ്ട്, ഇംഗ്ലീഷിലുള്ളൊരു പരിഭാഷ തിരിച്ചു കൊടുത്തു എന്നാണ്. രാജ്യത്തിൻ്റെ അഖണ്ഡ ഐക്യത്തിന് വേണ്ടി, ഭദ്രതയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ വൈറ്റ് ഹൗസിൽ വെച്ചിട്ട് മുസ്ലിം പണ്ഡിതന്മാർ ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്ത് അന്ന് വലിയൊരു ചർച്ചയായിരുന്നു. നമ്മൾ സമ്മേളനങ്ങളിലും മറ്റൊക്കെ ഫാത്തിഹ ഓതി ദുആ ആയിരിക്കും എന്ത് കാര്യം തുടങ്ങുമ്പോഴും. ഇതേ സിസ്റ്റായിരുന്നു യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും. ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഫാത്തിഹയുമായിട്ട് നമുക്ക് എത്ര ബന്ധമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വിജയിക്കും. ഫാത്തിഹയുടെ മഹത്വം നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് എപ്പിസോഡുകൾ കൊടുക്കേണ്ടി വരും. തൽക്കാലം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചതാണ്. അപ്പോൾ ഫാത്തിഹ സൂറത്തിൻ്റെ മഹത്വം ഹിജ്റ സൂറത്തിലൂടെ അള്ളാഹു പറഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫാത്തിഹ കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഫാത്തിഹ ഓതുന്നത് കൊണ്ട് അള്ളാഹു നമ്മളിലുള്ള സർവ്വരോഗങ്ങൾക്കും അള്ളാഹു തആല ഷിഫ നൽകട്ടെ. ഫാത്തിഹ അധികരിപ്പിക്കുന്നതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇന്ന് ലോകം നേരിടുന്ന വൈറസുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് മോചനം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.